ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു കണവ റോസ്റ്റുമായിട്ടാണ്. കണവയെന്നോ കൂന്തളെന്നോ നമുക്കിതിനെ പറയാം. ഇത് കണവ വരട്ടിയെന്നും ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീടുകളിൽ എളുപ്പം ഈസി ആയിട്ട് അതുപോലെ തന്നെ നമുക്ക് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നേക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യണം. ഇത് കൂന്തളാണ്. കൂന്തള് ഞാൻ കഴുകി വാഷ് ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം കടയിൽ നിന്ന് കിട്ടുന്നത് നമ്മളിപ്പോൾ 1/2 കിലോയ്ക്ക് മേടിച്ച് കഴിഞ്ഞാൽ അതിലും കുറവായിരിക്കും കൂന്തള്. അപ്പോൾ 1/2 കിലോ കൂന്തൽ എന്ന് പറഞ്ഞാണ് ഞാൻ മേടിച്ചത്. അപ്പം നമുക്ക് കട്ട് ചെയ്ത് കിട്ടിയപ്പോൾ എന്തായാലും അതിൽ നിന്ന് കുറവുണ്ടായിരിക്കും. ഇതുപോലെ റിങ് പോലെയാട്ടോ നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് സ്ക്വയറിലോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇത് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്ക് കുക്കറിലോട്ട് ഒന്ന് എടുത്ത് മാറ്റണം. അപ്പം ആദ്യം നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വൃത്തിയായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്ക് കുക്കറിലോട്ട് ഇത് മാറ്റാം. ഇനി ഇതിലേക്ക് വേണ്ടി എടുത്തേക്കുന്നത് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഇഞ്ചി ആണെങ്കിൽ ഒരു വലിയ കഷ്ണം എടുത്തിട്ടുണ്ട്. അത് ഇഞ്ചി ചതച്ചെടുക്കുമ്പോൾ 1.5 ടീസ്പൂണും വെളുത്തുള്ളി ചതച്ചെടുക്കുമ്പോൾ 1.5 ടീസ്പൂണും കിട്ടണം. മൊത്തം 3 ടീസ്പൂൺ. അഥവാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണെങ്കിൽ 2 ടീസ്പൂൺ ഇട്ടാലും മതി. ഇപ്പം നമുക്കിത് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇനി നന്നായിട്ട് ഞാനിത് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. വെളുത്തുള്ളി തൊലിയോട് കൂടിയാണ് ഞാൻ ചതച്ചെടുത്തേക്കുന്നത്. ഇപ്പം ഇത് മതി. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് 2 തക്കാളിയാണ്. 2 പഴുത്ത തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. നാടൻ തക്കാളി ആട്ടോ, നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേൽവശത്ത് ഇത് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കഴുകി വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഞെടുപ്പ് കളഞ്ഞിട്ട് നമ്മൾ അതൊന്ന് 1, 2 ആക്കിയോ 4 ആക്കിയോ കീറി നമുക്ക് ഇതിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തേക്കുന്നത് ചെറുള്ളിയാണ്. ചെറുള്ളി ഞാൻ തൊലി പൊളിച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞരിഞ്ഞ് കൊടുക്കുവാണ്. എളുപ്പം നമുക്ക് വഴന്ന് കിട്ടും. ഇനി അഥവാ നിങ്ങളുടെ കയ്യിൽ ചെറുള്ളി ഇല്ലെങ്കിൽ 2 സവോള സ്ലൈസ് ആയിട്ട് അരിഞ്ഞെടുത്താലും മതി. ചുവന്നുള്ളി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടിയോളം കാണും ഞാൻ എടുത്തേക്കുന്ന ഈ ചുവന്നുള്ളി. ഒരു 40 എണ്ണമെങ്കിലും ഇതുണ്ട്. ഇനി നമുക്ക് കുക്കർ നന്നായിട്ട് കഴുകിയെടുത്തൊരു കുക്കറിലേക്ക് നമ്മൾ കഴുകിയെടുത്തേക്കുന്ന കൂന്തൽ അഥവാ കണവ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ കൂന്തൽ ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത്, ഇതിലേക്ക് നമുക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ തീ ഓൺ ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് നമ്മൾ അതിൻ്റെ എയർ വരുമ്പോൾ മാത്രമേ നമ്മൾ വെയിറ്റ് ഇടുകയുള്ളൂ. എങ്കിൽ മാത്രമേ ഇത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഒരു 4 വിസിൽ അടിക്കുന്നിടം വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഇതെല്ലാം ചെയ്യാൻ. ഇതിപ്പം വിസിൽ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. 4 വിസിലായി. നമുക്കിനി ഇത് തീ ഓഫ് ചെയ്ത് വെക്കാം. നമ്മളൊരു ചീനിച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ട് അതിലേക്ക് ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഉരുകി വരുമ്പോഴത്തേനും അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം. ആ കൂട്ടത്തിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകും കൂടി ചേർത്തിട്ട് നമുക്ക് അതിൻ്റെ പച്ചമണം മാറുന്നതിനും വരെ വെയിറ്റ് ചെയ്തിട്ട് ചുവന്നുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അത് വഴന്നു വരാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് അതിനാവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് അഥവാ എളുപ്പം കിട്ടണമെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര തരിയോട് കൂടിയത് ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയാൽ മതി. ഇനി ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർക്കുവാണ്. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ആ നേരം കൊണ്ട് നമുക്ക് ഈ കുക്കറിൻ്റെ എയറൊക്കെ ഒന്ന് പോയി കിട്ടി. ഞാൻ കാണിക്കാം. ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് ശകലം വെള്ളവും കിട്ടിയിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് കളയില്ല. കറിക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കറിയിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി ഞാൻ ഒരെണ്ണം എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വെന്തോന്ന് മനസ്സിലാക്കാൻ ഇതെടുത്തിട്ട് ഒരു സ്പൂൺ എടുത്തിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് അമർത്തുമ്പം തന്നെ അത് വിണ്ടു വരും. ഇതിപ്പം റബ്ബർ പോലെയൊന്നും അല്ല ഇരിക്കുന്നത്, നല്ല സോഫ്റ്റ് ആയിട്ടാട്ടോ ഇരിക്കുന്നത്. ഉള്ളി ഇവിടെ വഴന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ഒരുപാടൊക്കെ വഴന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റൊക്കെ മാറിപ്പോകും. അതുകൊണ്ട് ഇത് മതി, ഇത്രയും മതി കേട്ടോ. ഇത് വെച്ച് നമുക്കിപ്പോൾ തീ ഒന്ന്
കുറച്ചിടണം. ഇനി ഇതിന്റെ നടുക്കോട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നാടൻ മുളക് പൊടി 1.25 ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ടീസ്പൂൺ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ കളറൊക്കെ കിട്ടണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കാം. തീ ലോ ഫ്ലെയിമിലാണ്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിപ്പം പെരിഞ്ജീരകം പൊടിച്ച ഒരു 1/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പം പൊടിയാണെങ്കിൽ പൊടി ഇതിലേക്ക് ചേർക്കാം. ഞാൻ ഇപ്പൊ ചതച്ചാണ് ചേർത്തേക്കുന്നത്. ഇപ്പൊ ആവശ്യത്തിന് ഞാൻ 3 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചുകൊണ്ട് ഇത് എളുപ്പം കരിഞ്ഞു പിടിക്കില്ല. അപ്പൊ ഒന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിന്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. എളുപ്പം തന്നെ അങ്ങനെ മാറി കിട്ടും, കാരണം ചട്ടി ഓൾറെഡി നല്ല ചൂടിലാണ്. ഇനി ഇതിന്റെ നടുക്കോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. നടുക്കോട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ആ മസാലകളെല്ലാം കരിഞ്ഞു പിടിക്കും. ഇപ്പൊ ഈ ഇതിന്റെ മുകളിലോട്ട് മസാലയൊക്കെ ഒന്ന് വെച്ചിട്ട് നമുക്കൊരു 1 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേനും ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടും. ഇനി ലേശം തീ കൂട്ടി വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇതിപ്പോ 1 മിനിറ്റ് കഴിഞ്ഞു. ഞാനൊന്ന് ഇളക്കി നോക്കുവാണ്. ഇതിപ്പോ തന്നെ ഉടഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പം ഉടഞ്ഞു കിട്ടും. പിന്നെ നമ്മൾ അടപ്പൊക്കെ അടച്ചു വെച്ചിട്ട് നമ്മൾക്ക് എളുപ്പം ഒരു കരിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ 1 മിനിറ്റ് ഇളക്കിയാൽ തന്നെ നന്നായിട്ട് ഉടഞ്ഞ് നമുക്ക് കിട്ടും. ഇതിപ്പോ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളുടെ കുക്കറിലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശകലം ഒന്ന് ചെരിച്ചു പിടിച്ചാൽ മതി. ആ വെള്ളം മുഴുവൻ ചീനിച്ചട്ടിയിലോട്ട് മുഴുവൻ വരും. ഇനി ഇത് നമുക്ക് ഇളക്കി കൊടുത്തൊന്ന് വറ്റിച്ചൊന്ന് എടുക്കണം. ഒരുപാട് വറ്റിക്കണ്ട. ഭാഗത്തിന് ഇത്രയും വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഉപ്പും എരിവും ഒക്കെ നോക്കിയിട്ട് അതിൽ കുറവുണ്ടെങ്കിൽ നമ്മൾ കണവ ഇട്ടതിന് ശേഷം മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുകയുള്ളൂ. കണവ അഥവാ കൂന്തള് നമ്മൾ ഇതിലേക്ക് ബാക്കിയുള്ള കുക്കറിൽ നിന്നുള്ളത് മുഴുവൻ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാൻ പോവാണ്. ഇനി അധികം നേരം കുക്കൊന്നും ചെയ്യുന്നില്ല, കാരണം അല്ലെങ്കിൽ അത് റബ്ബർ പോലെയാകും. ഇപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ആ സോഫ്റ്റ്നെസ് നമുക്ക് കളയാൻ പാടില്ല. അപ്പൊ ആ കറിയുടെ ഒരു ടേസ്റ്റ് മാറും. പിന്നെ കഴിക്കാനും നമുക്കൊരു താല്പര്യം തോന്നില്ല. അപ്പൊ നല്ലൊരു ടേസ്റ്റിൽ കിട്ടണമെങ്കിൽ റെസ്റ്റോറന്റിലൊക്കെ കിട്ടുന്ന മാതിരി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് വേണം ഇതിന്റെ എരിവോ ഉപ്പും നോക്കിയിട്ട് അത് കുറവാണെങ്കിൽ നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോ ഒന്ന് രുചിച്ച് നോക്കട്ടെ. ഇതിപ്പോ എല്ലാം പാകത്തിന് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. ഇപ്പൊ നമ്മൾ തീ ഓഫ് ചെയ്തേക്കുവാണ്. ആ ചീനച്ചട്ടിയുടെ അതേ ചൂടിൽ തന്നെയാണ് നമ്മളിത് ഇളക്കി കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ സമയത്ത് തീ ഓഫ് ചെയ്യാൻ മറക്കരുത്, കാരണം അത് നല്ല ചൂടുണ്ട്. അപ്പൊ അതിനുള്ളിൽ തന്നെ നമുക്കിത് മിക്സ് ആയി കിട്ടിക്കോളും. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും പ്രത്യേകം മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾ ഇത് വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്തിന്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് സൈഡ് ഡിഷ് ആയിട്ട് ഉപയോഗിക്കാം. ചപ്പാത്തിയുടെയോ ചോറിന്റെയോ അപ്പത്തിന്റെയോ പൂരിയുടെയോ ഒക്കെ കൂടെ നമുക്കിത് സൈഡ് ഡിഷ് ആയിട്ട് ഉപയോഗിക്കാം. അപ്പൊ നമുക്കിനി ഒരൊറ്റ പരിപാടിയും കൂടി ഇത് ചെയ്യാനുള്ളൂ. അതെന്താണ് നമുക്ക് നോക്കണ്ടേ? അതാണ് നമ്മുടെ നാടൻ കറിവേപ്പില ഇടുക. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കി മിക്സ് ചെയ്യുക. അപ്പൊ ഈ ചൂടിന്റെ ഇതിൽ തന്നെ അത്രയും വെന്ത് കിട്ടിയാൽ നമുക്ക് മതി. അപ്പൊ നല്ലൊരു ടേസ്റ്റും ഒരു മണവും നമുക്ക് കിട്ടും. ഇപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ അഥവാ കണവ വരട്ടിയത് അഥവാ കണവ റോസ്റ്റ് റെഡി ആയി കഴിഞ്ഞു. നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.